Hello friends, Anus Vloginte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലിജി ചേട്ടന്റെ തന്നെ കോഴി ഫാമിലേക്കാണ്. അപ്പോൾ ആളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഫാം ഒക്കെ ഉള്ളത്. ലിജി ചേട്ടന്റെ അളിയനും കൂടിയിട്ടാണ് ഈ ഫാം ഒക്കെ നടത്തുന്നത്. അപ്പൊ നമുക്ക് കുറെ പേർക്ക് ഇങ്ങനത്തെ കോഴി ഫാം തുടങ്ങാനായിട്ട് ആഗ്രഹമായിട്ടിരിക്കുന്നു. കുറെ കൺഫ്യൂഷൻസ് കാരണം തുടങ്ങാൻ പറ്റാണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മുടെ ലിജി ചേട്ടന്റെ അളിയനും കൂടിയിട്ട് നമ്മുടെ കൺഫ്യൂഷൻസ് ഒക്കെ മാറ്റിട്ട് അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യാം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോയാലോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ലിജി ചേട്ടന്റെ ഒപ്പാണ്. അപ്പൊ നമുക്ക് ഈ ഫാമിന്റെ വിശേഷങ്ങളൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ലിൻഡൻ ചേട്ടാ, ഇത് എവിടെയാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്? ഇത് നമ്മുടെ ചാലക്കുടിക്ക് അടുത്ത് അതിരപ്പള്ളി റൂട്ടില്, അതിരപ്പള്ളിയുടെ വേറൊരു റൂട്ടാണ്. ഈ റൂട്ടില് ചായപ്പൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചാലക്കുടിന്ന് ഏകദേശം ഒരു 14-15 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഇപ്പൊ എത്ര ഫാമാണ് ഇപ്പൊ ഉള്ളത്? ഇപ്പൊ ഇവിടെ നിലവില് 12,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഫാമാണ്. ഇതിൽ ഏകദേശം ഒരു 10,000 കോഴിയുണ്ട്. നമ്മള് പുറത്തുനിന്ന് കമ്പനിക്കാർ, ഏജൻസികൾ നമുക്ക് കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഇട്ട് തരുന്നത്. നമുക്കിത് നിലവില് നന്നായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മളിത് വിൽക്കാനുള്ള സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നല്ലൊരു പൈസ ഇതിന് ചെലവ് വരും. ഏകദേശം ഒരു 10-20 ലക്ഷം രൂപ ചെലവ് വരും ഈ ഫാം മൊത്തം നമ്മൾ കോഴിയിട്ട് പിടിക്കണമെങ്കിൽ. ഇത്രയും കോഴി ഒരുമിച്ചിടുമ്പോൾ നമുക്ക് കൊടുക്കാനുള്ള, ഇത്രയും കോഴി ഒരുമിച്ച് വിറ്റഴിക്കാനുള്ള പ്രശ്നമുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഇടാൻ നിൽക്കണം. അതിൽ നല്ലത് നമുക്ക് റിസ്ക് കുറവ് കമ്പനിക്കാർ ഇടണതാ. കമ്പനിക്കാർ ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് നോക്കി കൊടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ള പൈസ തരും അവര്. നമുക്ക് നല്ലത് ഇതൊക്കെ തന്നെയാണ്. നമുക്ക് റിസ്ക് ഇല്ല. പിന്നെ എല്ലാം അവർ തന്നെ ചെയ്തോളും. തീറ്റയും അവർ തരും, കുട്ടികളെ അവർ തരും. ഒരു ദിവസം എല്ലാം അവർ തന്നല്ലോ. എന്തെങ്കിലും പ്രശ്നങ്ങൾ, കോഴികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വന്നാലും അവർ വന്ന് അതിനെ ട്രീറ്റ് ചെയ്തോളും. പുതിയതായിട്ട് ഒരു ഫാം ഇടുന്ന ആൾക്കാർക്ക് എത്ര കോഴിനെ വെച്ചിട്ടാണ് ഇടാനായിട്ട്? നമുക്കിപ്പോ നിലവില് കോഴിനെ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിക്ക് 1.2 സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം. അതായത് 12,000 സ്ക്വയർ ഫീറ്റ് സ്ഥലം ആണെങ്കിൽ നമുക്ക് 10,000 കോഴിനെയാണ് ഇതിൽ നിലവിൽ ഇടാൻ പറ്റുള്ളൂ. കോഴിനെ നമുക്ക് എത്ര വേണമെങ്കിലും വളർത്താം. നല്ല വായുസഞ്ചാരവും ജലത്തിന്റെ ലഭ്യതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എത്ര കോഴികളെ വേണമെങ്കിലും വളർത്താം. ഒരു ആൾക്ക് ഏകദേശം ഒരു 8,000-10,000 കോഴിനെ വരെ ഒരു ദിവസം പരിചരിക്കാൻ സാധിക്കും. ചേട്ടാ, ഇപ്പൊ ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഇതിന്റെ ഫാമും ഇതൊക്കെ സെറ്റ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇത്? നമ്മൾ ശരിക്കും പഞ്ചായത്തിൽ ഇതിന്റെ പ്ലാൻ വരച്ചു കൊടുക്കണം. പ്ലാൻ വരച്ചു കൊടുത്തിട്ട് പഞ്ചായത്തിൽ നിന്ന് കുറെ ഡോക്യുമെന്റുകൾ ശരിയാക്കാൻ പറയും. അതായത് പൊല്യൂഷന്റെ പേപ്പർ, ഹെൽത്തിന്റെ പേപ്പർ, അങ്ങനെ കുറെ പേപ്പറുകൾ ശരിയാക്കാൻ പറയും. പിന്നെ അവർ നമുക്ക് ആദ്യം NOC തരും. NOC തന്നു കഴിഞ്ഞിട്ട് നമ്മൾ പണിതതിന് ശേഷം ഇതിന് കമ്മീഷൻ പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്പർ ഇട്ട് തരും. പിന്നെ നമുക്ക് അതിന് അവർ ലൈസൻസ് തരും. അതിന് പഞ്ചായത്തിന്റെ ഒരു രീതി. നമുക്കൊരു ഫാം പണിയാനായിട്ട് ഏകദേശം ഒരു 1000 കോഴിയുടെ സ്ക്വയർ ഫീറ്റിന്റെ ഫാം ഇതേപോലെ പണിയാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2.5 ലക്ഷം രൂപയുടെ അടുത്ത് ചെലവ് വരും. 1000 കോഴിനെ വളർത്താനുള്ള ഒരു 1200 സ്ക്വയർ ഫീറ്റിന്റെ ഫാം ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഇതിൽ ചെലവ് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലെ തടികൾ ഉപയോഗിച്ചും പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് ഉപയോഗിച്ചും ഓല ഉപയോഗിച്ചൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് താഴെ പോകും. 1 ലക്ഷം രൂപയുടെ അടുത്ത് വരെ ചെലവ് കുറച്ച് നമുക്ക് ഈ കൂടുകൾ പണിയാൻ പറ്റും. അപ്പൊ ഈ കാലാവസ്ഥയും അതിനനുസരിച്ചിട്ട് എങ്ങനെയാ കൂട് സെറ്റ്? ഇവിടത്തെ കാലാവസ്ഥക്ക് കോഴി ഫാമിന് ഒരു പ്രശ്നങ്ങളില്ല. കാരണം ഇവിടെ വലിയ ചൂടുകളൊന്നുമില്ല. ഒരുപാട് ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ കോഴിക്ക് ശരിക്കും 1.5 വരെ സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം. അല്ലാന്നുണ്ടെങ്കിൽ കോഴികൾ ഹീറ്റിൽ ചത്തുപോകും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 1.2 ഇടാം. പിന്നെ മഴക്കാലത്താണെങ്കിൽ നമുക്കത് നല്ല വളർച്ച കിട്ടും. വേനൽക്കാലത്ത് സാധാരണ സ്ഥലങ്ങളിലുള്ള പോലെ തന്നെ വെയിറ്റ് കുറയും, ദിവസം കൂടുതൽ വേണം. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 36-40 ദിവസം കൊണ്ട് ഏകദേശം 2 കിലോ വളർച്ച വരും കോഴികൾ. ഇവിടെ വന്നപ്പോ അധികം സ്മെല്ലും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ ഈ സ്മെല്ലൊന്നും ഇല്ലാണ്ടാക്കാൻ വേണ്ടിട്ട് നമ്മൾ കൂട് നനയാതെ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്മെല്ലില്ല. കൂട് നനയാതിരുന്നു കഴിഞ്ഞാൽ കൂട്ടിൽ സ്മെല്ല് ഉണ്ടാവില്ല. അത് ഡ്രൈ ആയിട്ട് കിടന്നാൽ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് കോഴിക്കും നല്ലതാണ്.
അപ്പൊ ഈ കോഴിക്കുട്ടികൾക്ക് ഇപ്പൊ ഇറക്കണ സമയത്ത് എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്? നമ്മള് കോഴിക്കുട്ടികളെ ഇറക്കണ സമയത്ത് നമുക്ക് കമ്പനിക്കാർ ഇതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ തരും. അതായത് ഒരു ഒറ്റ വിരിഞ്ഞ അന്ന് തന്നെ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പൊ ഇവയെ ഒരു ഏകദേശം ഒരു 5 മുതൽ ഒരു 7 ദിവസം വരെ നമ്മൾ ചൂടിൽ നിലനിർത്തണം. അതിനാവശ്യമുള്ള വെള്ളവും തീറ്റയും കൊടുക്കുക. ചൂടിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്ത് കൊടുക്കണം. ചൂടിന് വേണ്ടിയിട്ട് നമ്മൾ ഹീറ്റർ സിസ്റ്റം ഉപയോഗിക്കും, അല്ലെങ്കിൽ ബൂഡർ സിസ്റ്റം ഉപയോഗിക്കും. അതായത് ബൾബുകൾ ഇട്ട് നമ്മൾ ചൂട് കൊടുത്ത് കുഞ്ഞുങ്ങളെ ഇടും. ഇപ്പൊ ഇവിടെ ഉള്ള കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 7 ദിവസം വളർച്ചയായ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താണ് ഇപ്പൊ ഇട്ട് കൊടുക്കുന്നത് ഇവർക്ക് നടക്കാൻ? നമ്മളിപ്പോ ചകിരിച്ചോറാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ ഇവിടെ ഒരുവിധ എല്ലാ മേഖലകളിലും ചകിരിച്ചോറ്. ചെലവ് കുറവിരിക്കും, കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോഴും അറക്കപ്പൊടി ഉപയോഗിക്കും. അറക്കപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ അറക്കപ്പൊടി എന്ന് പറയും, ഈർച്ചപ്പൊടി എന്നും പറയും. അപ്പൊ ഇതില് ഏത് പൊടി ഇട്ടാലാണ് നമുക്ക് നന്നായിട്ട്? നല്ലത് എപ്പോഴും ചകിരിച്ചോറാണ്. ചകിരിപ്പൊടി ആണെങ്കിൽ ഒരു ഗുണമുള്ളത്, ഈ വളം കോഴിവളം എല്ലാ സസ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. വാഴയ്ക്കും എല്ലാത്തിനും ഉപയോഗിക്കാം. നല്ല വേരോട്ടം കിട്ടും. നന്നായിട്ട് ഇതിൽ മണ്ണരകൾ വരും. മരത്തിന്റെ ആവുമ്പോൾ അതിൽ പല ടൈപ്പ് മരങ്ങളുടെ ആവുമ്പോൾ ചില മരങ്ങൾക്ക് കറ ഇളകണതുണ്ട്. അപ്പൊ നമ്മുടെ വാഴ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ദോഷം ചെയ്തത്. ഈ കോഴിക്കുട്ടികൾക്ക് എന്തെങ്കിലും മെഡിസിൻസോ അങ്ങനെ വല്ലതും കൊടുക്കുന്നത്? കോഴിക്കുട്ടികൾക്ക് അങ്ങനെ മെഡിസിൻ എന്ന് പറയാനായിട്ട് വലിയ കാര്യമായിട്ടുള്ള മെഡിസിനുകളൊന്നുമില്ല. അത് അവരുടെ ശരീരത്തിന്റെ രീതി കൊണ്ടാണ് അത് വളർന്നു വരുന്നത്. നല്ല രീതിയിലുള്ള ചോളവും ഇങ്ങനെയുള്ള തീറ്റകൾ, അതായത് കമ്പനിക്കാരുടെ നല്ല തീറ്റകളും പ്ലസ് ഈ കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് വലുതായി വരുന്നത്. നമ്മളിപ്പോ കേട്ടിട്ടുണ്ട് കുറെ വാക്സിൻ ഒക്കെ അടിച്ചിട്ടാണ് ബ്രോയിലർ കോഴിയൊക്കെ വരുന്നതെന്ന്. അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ? വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കമ്പനിക്കാരും 3 വാക്സിൻ കൊടുക്കും. വാക്സിൻ എന്ന് പറഞ്ഞാൽ വലിയ, അതായത് ഒരുമിച്ച് കോഴി ചത്തുമാട്ടിയുള്ള കോഴി വസന്ത പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു വാക്സിൻ മാത്രമേ ഉള്ളൂ. അത് ഏകദേശം 18 മുതൽ 21 ദിവസത്തിനുള്ളിൽ അതിന്റെ കാലാവധി തീരും. ഈ വാക്സിൻ കൊടുത്താൽ തന്നെ അതിനൊരു 7 ദിവസത്തെ ഇതുള്ളൂ. അത് അതിന്റെ ശരീരത്തിൽ നിന്ന് പോകും. 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വാക്സിൻ കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് എല്ലാ കമ്പനിക്കാരും തന്നെ ഏകദേശം ഈ ഒരു വാക്സിൻ കൊടുത്താണ് കോഴിക്കുഞ്ഞുങ്ങൾ ഇടുള്ളൂ. അല്ലെങ്കിൽ ഒരു കോഴി വസന്തയോ അല്ല കിളികളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് കോഴികൾ നശിച്ചു പോകും. ഇപ്പൊ ഒരു കാരണവശാല് കോഴികളെല്ലാം തന്നെ ചത്തുപോവാണെങ്കിൽ അത് നമ്മൾ എന്തെങ്കിലും ഏജൻസിക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം എന്തെങ്കിലും കൊടുക്കണം? നമ്മുടേതായിട്ടുള്ള കാരണം കൊണ്ട് ചത്താൽ മാത്രമാണ് നമ്മൾ നഷ്ടം കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതായത് ഇപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്കിൽ പറ്റിപ്പോയതാണെന്നുണ്ടെങ്കിൽ അത് അവര് സഹിക്കും. അപ്പൊ ലിജു ചേട്ടാ, നമ്മുടെ ഈ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ഇവരുടെ വെയിറ്റിന് എന്തെങ്കിലും വ്യത്യാസം വരുമോ? വെയിറ്റിന് വ്യത്യാസം വരാം. കാലാവസ്ഥ വർഷക്കാലം ഇപ്പൊ ഈ ഒരു സമയം എന്ന് പറയുന്നത് കോഴീനെ കറക്റ്റ് ആയിട്ട് ഒരു 10,000 കോഴിയുടെ കൂട്ടിൽ 10,000 കോഴീനെ ഇടാൻ പറ്റും നമുക്ക്. എന്നാലും കുറച്ച് എണ്ണം കുറവ് ഇടുള്ളൂ. പിന്നെ വേനലൊക്കെയാണെങ്കിൽ വേനൽക്കാലത്ത് നമ്മൾ ഒരു 500 കോഴീനെ കുറവ് ഇടുള്ളൂ കുഞ്ഞുങ്ങളുടെ ഇറക്കുമ്പോൾ. അപ്പൊ അവർക്ക് അതിന്റെ ചൂടിന്റെ, ഇവർക്ക് പൊതുവെ ചൂട് കൂടുതലാണല്ലോ. അപ്പൊ അവർക്ക് അതിനുള്ള വളർച്ചയും അതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്തിരി എണ്ണം കുറച്ചിടും. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു ഫാമിൽ എത്ര നേരം ഒരാൾ പണിയെടുക്കേണ്ടി വരും? ഒരു 1000 കോഴിയുടെ ശരാശരി 1000 കോഴിയുടെ കൂടാണെങ്കിൽ ഒരു 1.5 മണിക്കൂർ ഒരാൾ മെനക്കെട്ടാ മതി. അത് 2 നേരം കൂട് നന്നായിട്ട് നമ്മൾ ഈ ചൈരി ഇതിലടിയിലിട്ടുള്ള ചൈരി ചോറൊക്കെ നന്നായി മറച്ചിട്ട് ഇവര് കാഷ്ടൊന്നും മണലിയാണ്ടിരിക്കാനും അവർക്ക് അങ്ങനെ 2 നേരം മറച്ചിടും. തീറ്റയും കാര്യങ്ങളൊക്കെ ഒരു നേരം വെച്ച് കൊടുക്കും. ചേട്ടാ, ഇപ്പൊ ഈ കോഴിക്കുട്ടികൾക്ക് എങ്ങനെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ? ഫുഡ് ഈ ട്രേയില് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിന്റെ ഫുഡിന്റെ ട്രേ ആണിത്. ഇതിലിട്ട് നിറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസമുള്ള തീറ്റ. പിന്നെ വളർച്ചയ്ക്ക് അനുസരിച്ച് ചിലപ്പോ വലുതായി വരുമ്പോ ഒത്തിരി അതില് 2 നേരമൊക്കെ ആക്കേണ്ടി വരും. ഇപ്പൊ നിലവിൽ അതിലിട്ട് ഒരു നേരം കൊടുത്താൽ മതി. പിന്നെ കുഞ്ഞു കോഴിക്കുട്ടികൾക്കും വലിയവർക്കും വ്യത്യസ്ത ഫുഡാണോ കൊടുക്കുന്നത്? അതെ അതെ. ഒരു നമ്മൾ ഏകദേശം ഒരു 15 ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ കൊടുക്കും. പിന്നെ നമ്മളൊരു 24-25 ദിവസം വരെ, ചിലപ്പോ 27 ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഫിനിഷർ എന്ന് കൊടുക്കണം. അതൊക്കെ കമ്പനിക്കാരെ കറക്റ്റ് ടൈമിൽ നമുക്ക് ഫീഡ് മാറ്റി തന്നുകൊണ്ടിരിക്കും. അപ്പൊ വെയിറ്റിന് വേഗം ആവാൻ വേണ്ടിട്ട് എന്തെങ്കിലും വേറെ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? എക്സ്ട്രാ ഒന്നും കൊടുക്കണില്ല. ഇവർക്ക് ഏറ്റവും കൂടി കഴിഞ്ഞാൽ കൊടുക്കുന്നത് കുറച്ച്, അതായത് കൊച്ചിലെ ഇത്തിരി ലിവർ ടോണിക്കാണ് ആകെ കൊടുക്കുക. വേറെ മരുന്നുകളൊന്നും കോഴിക്ക് നമ്മുടെ നാട്ടിൽ കൊടുക്കണില്ല. അതെന്തിനു വേണ്ടിട്ട് കൊടുക്കുന്ന? അതായത് ഈ ഫീഡ് മാറുമ്പോ അതിന്റെ ദഹന ശക്തിയിൽ വ്യത്യാസം വരും. അപ്പൊ അത് കൃത്യമായിട്ട് ദഹിക്കാൻ വേണ്ടിയിട്ടാണ് ലിവർ ടോണിക് കൊടുക്കുന്നത്.
അപ്പൊ ലിൻഡൻ ചേട്ടാ, നമ്മളിപ്പോ ഈ സംഭവം എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഇത് കോഴിക്കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ ഏകദേശം ഒരു 4-5 ദിവസം വരെ മസ്റ്റ് ആയിട്ട് നല്ല ഹീറ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹീറ്റർ ഉപയോഗിക്കുന്നത്. നമ്മളത് അല്ലെങ്കിൽ ബൂഡർ സിസ്റ്റം ഉപയോഗിക്കും. അത് ബൾബുകൾ ആണ്. അതിനേക്കാളും ഇത്തിരി കൂടി എഫക്ട് ചെയ്യണത് ഇതാണ്. കാരണം ബൾബുകൾ പെട്ടെന്ന് ഫുൾ ടൈം അങ്ങനെ കത്തിക്കെടുക്കുമ്പോൾ കംപ്ലൈന്റുകൾ കൂടുതൽ വരുന്നുണ്ട്. ഇതിനാവുമ്പോ അങ്ങനെ പ്രശ്നമില്ല. പിന്നെ അതിനല്ല, ഇത് ഹീറ്റ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ആയിക്കോളും. ഹീറ്റ് കുറയുമ്പോൾ തന്നെ ഓൺ ആയിക്കോളും. അത് അപ്പൊ എല്ലായിടത്തേക്കും ഇതിന്റെ ചൂടെത്തുമോ? എല്ലായിടത്തേക്കും ചൂടെത്തും. നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു 5-6 ദിവസം വരെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ നല്ല മഴ വരുമ്പോൾ മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവർക്കിപ്പോ വാക്സിൻ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് ഏത് വഴിക്കാണ് കൊടുക്കുന്നത്? നമ്മള് അല്ലല്ല, നമ്മൾ നിലവില് ഇവരെ പിടിച്ചിട്ട് ഇവരുടെ കണ്ണിലാണ് കൊടുക്കുന്നത്. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും പിടിച്ചിട്ട് കണ്ണിലാണ് വാക്സിൻ കൊടുക്കുന്നത്. അത് കറക്റ്റ് ആയിട്ട് എഫക്ട് ചെയ്യും. പിന്നെ പല കമ്പനിക്കാരും വെള്ളത്തിൽ കൊടുക്കുന്നവരുണ്ട്. വെള്ളത്തിൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം അവർ കൊടുത്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ കൊടുത്താലും ആ രീതിയിൽ കൊടുത്താലും ഏകദേശം സെയിം എഫക്ട് തന്നെയാണ്. പിന്നെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് പിടിച്ചിട്ട് കണ്ണിൽ കൊടുക്കുന്നത്. കാരണം എല്ലാ കുട്ടികളും കഴിച്ചോന്നും നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഇവരെ ഇങ്ങനെ ഫാം ഇടാൻ വേണ്ടിട്ട് നമുക്ക് ഗവൺമെന്റിന് എന്തെങ്കിലും എക്സ്ട്രാ ഗവൺമെന്റിന് അതായത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ലോൺ എടുക്കുകയാണെങ്കിൽ അതിന് സബ്സിഡി കിട്ടുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ സബ്സിഡി കിട്ടും. അല്ലാതെ ഇതിന് വേറെ പ്രത്യേകിച്ച് സപ്പോർട്ടിംഗ് ഒന്നും ഇല്ല. ലിൻഡൻ ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്? ഞാൻ ഏകദേശം ഒരു 12-13 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെയുള്ള ആളാണ്. അന്ന് ഞാനും ഈ 1000ന്റെ കൂട്ടിലാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ നമ്മളിങ്ങനെ പഠിച്ചു. പിന്നെ കുറച്ച് നമ്മൾ ഈ കമ്പനികളുടെ സൂപ്പർവൈസർ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പുതിയതായിട്ട് ഈ ഒരു സംരംഭം തുടങ്ങണവർക്ക് എന്തെങ്കിലും അഡ്വൈസ് ആയിട്ട് കൊടുക്കാനുണ്ടോ? അഡ്വൈസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിന് സ്ഥലം, അതായത് ഉപയോഗിക്കാനായിട്ട് സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള നമ്മൾ പുറത്തൊരു കൂലിപ്പണിക്ക് അല്ലെങ്കിൽ വേറൊരു ശമ്പളത്തിനോ പോണതിന് പകരം നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് നമ്മുടെ ഇതിൽ തന്നെ നിന്ന് നമുക്ക്, അതായത് സ്വാതന്ത്ര്യത്തോടുകൂടി ജോലി ചെയ്യാം. നമുക്ക് മാന്യമായിട്ടുള്ള ഒരു വരുമാനം കിട്ടും. അതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. ലിൻഡൻ ചേട്ടാ, ഇവിടെ ഇനി വേറെ കുറെ ഫാമുകൾ ഇതൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഇവിടെ ഈ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് ഉപജീവന മാർഗം നടത്തി പോണ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഇതിന് പറ്റിയ കാലാവസ്ഥയാണ്, ഇതിന് പറ്റിയ സ്ഥലങ്ങളും ഞങ്ങളുടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഇപ്പൊ ആരെങ്കിലൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഫാമുകളായാലോ സ്ഥലങ്ങളായാലോ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ ലിൻഡൻ ചേട്ടന് സ്ഥലവും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി തരുന്നതാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇത്രയും വിശദമായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നാൽ ലിൻഡൻ ചേട്ടനും ലിജി ചേട്ടനും താങ്ക് യു. അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക. അതുപോലെ ഇങ്ങനത്തെ ഫാം തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സ്ഥലങ്ങൾക്കോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്തായാലും സഹായിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കോഴി ഫാമിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി പുതിയതായിട്ട് ആർക്കെങ്കിലും കോഴി ഫാം ഒക്കെ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ലിൻഡൻ ചേട്ടന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് എല്ലാ ഡൗട്ടും പറഞ്ഞു തന്നോളും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.